മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ സംഭവത്തിൽ പ്രതിയായ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പുൽക്കുന്നത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി എം പ്രവർത്തകരുടെ പ്രതിഷേധം. കൊടിയത്തൂർ ഗ്രാമീൺ ബാങ്ക് ശാഖയ്ക്ക് മുന്നിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി ജോണി ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ സംഭവത്തിൽ പ്രതിയായ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പോലുകുന്നത് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സി പി എം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. മുക്കുപണ്ടം പണയം വെച്ച കൊടിയത്തൂർ ഗ്രാമീൺ ബാങ്ക് ശാഖയ്ക്ക് മുമ്പിലാണ് ആദ്യം പ്രതിഷേധിച്ചത്. പണം വാങ്ങി ആരെയെങ്കിലും സംരക്ഷിക്കാൻ ബാങ്ക് നടപടി സ്വീകരിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി. ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ നമ്മുടെ കൊടിയത്തൂർ പഞ്ചായത്തിൻ്റെ പുതിയ വൈസ് പ്രസിഡന്റ് അയാളുടെ മതവിധുകാലം കഴിഞ്ഞില്ല, ഇതിന് മുമ്പ് ഒന്നോ രണ്ടോ ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതിൽ അറസ്റ്റിലാവാൻ പോകുന്നത് മുക്കുപണ്ടം പണയം വെച്ച് ബാങ്കുകളെ പറ്റിച്ച് നടക്കുന്ന ആളുകളാണ്. അതൊരു വലിയ സംഘം. ഇന്നലെ മനസ്സിലാക്കുന്നത് അഞ്ചു പേരെയും കേസിൽ പ്രതികളായി വന്നിട്ടുണ്ട്. അഗസ്ത്യമൊഴിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിന്റെ ശാഖയാണ്, അവിടെയും ഇതുപോലെ സമാനമായ കേസ് ഈ കക്ഷികളുടെ പേരിലുണ്ട്. അതിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല, എന്ത് പരിശോധിച്ചാലും അറിയില്ല. ബാങ്കിന് മുമ്പിലെ പ്രതിഷേധത്തിന് ശേഷം പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി പേരാണ് മാർച്ചിൽ പങ്കെടുത്തത്. മാർച്ച് സി പി ഐ എം ഏരിയ കമ്മിറ്റി അംഗം ജോണി ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഇത്തരത്തിൽ കളവ് മുതൽ വ്യാപകമായി ഉപയോഗിച്ചാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയതെന്ന് തെളിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറേ നാളുകളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന്റെ പേരിൽ, രാഷ്ട്രീയ പ്രവർത്തനം എന്നതിന്റെ പേരിൽ തട്ടിപ്പ് മാത്രം നടത്തുന്ന പാരമ്പര്യമുള്ളവരാണ് ഇവരെല്ലാം. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ സാഹസികമായി എന്ന് പറയുന്നത് പോലെ ജയിച്ചു വന്ന ആളാണ്. വലിയ പണക്കൊഴുപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കിയത്. അതിനെല്ലാം ഉള്ള പണം എവിടെ നിന്നാണ് ലഭിച്ചത് എന്നതിന്റെ കൃത്യമായ ഉത്തരം ഇപ്പോൾ ഞങ്ങൾക്കും നമ്മുടെ കൊടിയത്തൂർ പഞ്ചായത്തിലെ വോട്ടർമാർക്കും ബഹുജനങ്ങൾക്കും എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച പരാതി നൽകിയ സംഭവമായിട്ട് പോലും ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് വാർത്ത നൽകാൻ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മുക്കുപണ്ടം പണയം വെച്ചത് ഇന്നലെയാണ് പുറത്തു വന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിയാണെന്ന് ഗ്രാമീണ ബാങ്കിന്റെ മാനേജർ മുക്കം പോലീസിൽ പരാതി കൊടുക്കുമ്പോഴാണ് വിവരം പുറത്തു വരുന്നത്. ആ പുറത്തു വന്നതിന് ശേഷം മുക്കം പോലീസ് സ്റ്റേഷനിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മുതലാളിയായ ഒരു മെമ്പർ ഉണ്ട്. ആ മുതലാളിയായ മെമ്പറുടെ സൗജന്യം പറ്റുന്ന ചില ആളുകളെങ്കിലും മുക്കം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവരുടെ സഹായത്തോടു കൂടി ആയിരിക്കാം ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ പരിശ്രമം ഇന്നലെ രാത്രി കൊണ്ട് നടത്തിയിട്ടുണ്ട്. പോലീസിനോട് ഞങ്ങളൊരു കാര്യം പറയാൻ, ഈ കേസിൽ എന്തെങ്കിലും വെള്ളം ചേർത്ത് ഇവരെ ഏതെങ്കിലും രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനത്തിന്റെ ഭാഗമായി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്കെതിരായ ഞങ്ങൾ ജനവികാരം തിരിച്ചുവിട്, നിങ്ങൾക്കെതിരായ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ചടങ്ങിൽ സി പി ഐ എം ലോക്കൽ സെക്രട്ടറി ജോണി ടി ലൂക്കോസ് അധ്യക്ഷനായി, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം ഏരിയ കമ്മിറ്റി അംഗവുമായ സി ടി സി അബ്ദുള്ള, നാസർ കോളായി, എൻ രവീന്ദ്രകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം.